സോ ഗൈസ് വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു മോഡിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന മോഡ് നമ്മുടെ സ്വന്തം കേച്ചിൻ്റെ ബി വി ആണ്. ഓക്കെ, കേച്ചിൻ്റെ ബി വി ആണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോണത്. തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ കേച്ച് മീഡിയ കരിമ്പ, നമ്മുടെ സ്വന്തം ഇർഷാദിൻ്റെ ഭാഗത്ത് നിന്ന് വരാൻ പോണ ബി വി മാക്സിമ വണ്ടിയാണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിട്ട് പോണത്. അങ്ങനെ നമ്മൾ ചെറുക്കാൻ ഏതാണ്ട് ഇവിടെ ഇങ്ങനെ ഒതുക്കിയിട്ടിട്ടുണ്ട് ഒരു പാലത്തിൻ്റെ സൈഡിൽ. നമ്മുടെ കെ ബി ആറിൻ്റെ കേരള ട്രാഫിക് മോഡിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് മോഡിൻ്റെ റിവ്യൂയിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ആ ഒരു ലുക്കിലേക്ക് നോക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ബി വി മാക്സിമയുടെ ആ ഒരു രീതിയിൽ തന്നെ നമ്മുടെ കൗളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് കണ്ണാപ്പിയാണ് ഈ ഒരു മോഡ് ചെയ്തതെന്നാണ്. നമ്മുടെ കേച്ചിൻ്റെ ഭാഗത്തു നിന്നാണ് പക്ഷേ ഈ ഒരു മോഡ് വരാൻ പോണത്. എന്തായാലും നല്ല അടിപൊളി വർക്കൊക്കെ വരുന്ന മോഡാണ്. അത്യാവശ്യം ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ക്യാബിൻ്റെ ഒരു വ്യൂ വരുന്നതാണ്ട് ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഡാഷ് ബോർഡ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വർക്കുകൾ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. BS3 മോഡൽ വണ്ടിയാണ്. നമ്മുടെ സ്റ്റിയറിങ്ങിന് കവർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം കുറച്ച് വർക്കുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. ഡെക്കറേഷൻസും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കാം ഇത് മോഡ് വർക്ക് കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടായിരിക്കാം ഇത്ര ഒരു ഇത് വരുന്നത്. ബാക്കി ഇനി വർക്കുകൾ എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ ഇനിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ ആ ഒരു ഡ്രൈവർ സീറ്റിൽ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു റിയൽ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഏകദേശം നമ്മൾ യഥാർത്ഥത്തിൽ വണ്ടിയുടെ അകത്ത് നിന്ന് എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുന്നത് ആ ഒരു ലുക്കും അതേ ഒരു ഫീലിംഗും ഒക്കെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഡ്രൈവർ ക്യാബിനിൽ നിന്നും കിട്ടുന്നത്. പിന്നെ ഈ ഒരു മോഡിന് ചെറിയൊരു പ്രോബ്ലം ഉള്ളതായിട്ട് തോന്നിയത് സ്പീഡ് കയറാൻ കുറച്ച് ലേറ്റാണ്, ഭയങ്കര താമസമാണ്. വണ്ടി നമ്മളിപ്പോൾ 5th gear വന്നാലും ഏകദേശം 100 km കവർ ചെയ്യാനേ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും കൺവെർഷൻ ഫൈനൽ ആകാത്തത് കൊണ്ടായിരിക്കാം. ഫൈനൽ മോഡല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ ഒരു സ്റ്റേജിലേക്ക് മോഡെത്തുമ്പോഴേക്കും ആ കാര്യങ്ങളൊക്കെ 100% അടിപൊളിയായിട്ട് തന്നെ വരും. നമുക്ക് ഈ ഒരു മോഡിൽ 3 animations വരുന്നത്. ഒന്നാമത്തെ ആനിമേഷനിൽ നമ്മുടെ എല്ലാ മോഡുകളിലും കാണുന്നത് പോലെ തന്നെ നമ്മുടെ കൗളിൻ്റെ ആ ഒരു ഓപ്പണിങ്ങും, പിന്നെ രണ്ടാമത്തെ ആനിമേഷനിൽ നമ്മുടെ ആ ഒരു ലഗേജ് സ്പേസ്, വണ്ടിയുടെ സൈഡിലുള്ള ലഗേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവുന്നതാണ്. മൂന്നാമത്തെ ആനിമേഷനിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് രാത്രിയിലുമാണ്. അപ്പോൾ അതിൻ്റെ 2 animations നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ആനിമേഷനിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് രാത്രിയിലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ രാത്രിയിലത്തേക്ക് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് രാത്രിയിലത്തെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നേരെ രാത്രി. വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കേച്ചിൻ്റെ ചാനലിലാണ് ഈ ഒരു മോഡ് റിലീസാവുന്നത്. അവൻ്റെ ചാനൽ 24K ബീറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു മോഡ് റിലീസായി കിട്ടുക. എല്ലാവരും ആ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെനിക്കറിയാം. എന്നാലും ഈ ഒരു മോഡലിൻ്റെ ഫർദർ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ചാനലിൽ വരും, റിലീസിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും മാക്സിമം കയറി എൻഗേജിലായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.